हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। श्री श्री राधा गोविंद टेम्पल इस्कॉन मैंगलोरिന്റെ ഭക്തിരസാമൃത ഹിന്ദു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഭക്തിരസാമൃത സിന്ധു അധ്യായം 6 ആറാമത്തെ അധ്യായം തുടങ്ങാണ്. ആറാമത്തെ അധ്യായം തൊട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് നമുക്കതില്. നിയാമക തത്വങ്ങള് 64 നിയാമക തത്വങ്ങളുണ്ട്. അതാണ് അതിൽ പറയുന്നത് കേട്ടോ. അധ്യായം 6 പറയുന്നത് 64 നിയാമക തത്വങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 5 വരെയുള്ള അധ്യായം നമ്മൾ കണ്ടു. അധ്യായം 6 ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം അതാണ് പറയുന്നത്. അപ്പൊ അതില് 64 നിയാമക തത്വങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. 6 തോന്നലുള്ള അധ്യായത്തില് എനിക്ക് തോന്നുന്നു 14 വരെയൊക്കെ ഈ ഇതിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. 14 ഒരു മിനിറ്റ് എത്ര വരെ ഉണ്ട് നോക്കട്ടെ. 13-ാമത്തെ വരെ. 14-ാമത്തിലും അത് തന്നെ വരുന്നത്. 64-ാമത്തെ വരുന്നത് 12-ാമത്തെ അധ്യായത്തില്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇവിടെ 64 നിയാമക തത്വങ്ങളാണ് പറയുന്നത്. 64 നിയാമക തത്വങ്ങളാണ് പറയുന്നത്. അത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, അങ്ങനെ 20 എണ്ണം, പിന്നെ 44 എണ്ണം വേറെ. അങ്ങനെയാണ് 64 എണ്ണം വരുന്നത്. ഫസ്റ്റത്തെ 10 എണ്ണം ചെയ്യേണ്ട കാര്യങ്ങളും, പിന്നത്തത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പ്രവൃത്തി എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത്, അതാണ് പ്രവൃത്തി. ചെയ്യേണ്ടതായിട്ടുള്ള 10 കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങൾ, അപ്പൊ 20 എണ്ണം, പിന്നെ 44 എണ്ണം ബാക്കിയുള്ള കാര്യങ്ങൾ. അങ്ങനെയാണ് 64 നിയാമക തത്വങ്ങള് പറയുന്നത്. അതില് ലാസ്റ്റത്തെ 60, 61, 62, 63, 64 ലാസ്റ്റത്തെ 5 എണ്ണം സർവാധിക പ്രാധാന്യമുള്ളത്. ഏറ്റവും ലാസ്റ്റത്തെ 5 എണ്ണാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. അപ്പൊ ആദ്യത്തെ 10 എണ്ണം ശുദ്ധഭക്തിയുടെ സേവനം എന്നതിന്റെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതാണ്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ത്, ആദ്യത്തെ 10 എണ്ണം. കാരണം എന്താ പറയണത്, ഗുരു സാധനയുടെ എല്ലാ ഇനങ്ങളെയും പരിചയപ്പെടുത്തുകയും അവയെ നയിക്കുകയും ചെയ്യുന്നു. അതിനാൽ ആദ്യത്തെ 3 എണ്ണം ഇല്ലാതെ ബാക്കിയൊന്നും ചെയ്യാനും സാധിക്കില്ല. അല്ലെ, ഏറ്റവും ആദ്യത്തെ 3 എണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഉണ്ടായാൽ മാത്രമേ അതിന്റെ മുന്നിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ 10 എണ്ണം ചെയ്യാൻ പാടില്ലാത്തത്, അത് ഒഴിവാക്കിയില്ലെങ്കിൽ നമ്മുടെ ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തറ നശിപ്പിക്കുന്നതാണ് എന്ത്, പിന്നത്തെ 10 എണ്ണം പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, അത് ഒരു അധ്യായം വെച്ച് പോകാം. അപ്പൊ സാധന ഭക്തിയില് 64 നിയാമക തത്വങ്ങള്, ആദ്യത്തെ 10 എണ്ണം, പിന്നത്തെ 10 എണ്ണം കൂട്ടിയിട്ട് പ്രാഥമികമായിട്ടുള്ളത് 20 എണ്ണം, പിന്നത്തെ 44 എണ്ണം. പ്രവൃത്തി നിവർത്തി പ്രാഥമികമായിട്ടുള്ളത് 2 എണ്ണം, പിന്നെ വരുന്നത് സാധന വരുന്ന 44 എണ്ണം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ലാസ്റ്റ് 5 എണ്ണം. അപ്പൊ ആദ്യത്തെ 10 എണ്ണത്തില് നമ്മൾ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടാണ് എന്ത് പറഞ്ഞത്, ആദ്യത്തെ 3 എണ്ണം. 3 എണ്ണം 5 എണ്ണം പറയാം നമുക്ക്. അതായത് ശരിക്കും നമ്മൾ ഭക്തിയിലേക്കുള്ള ഒരു വാതിൽ ആരാണ്, വാതില് ഗുരുവാണ്.
ഗുരു ഇല്ലാതെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കില്ല? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതാണ് ആദ്യം പറയുന്നത്. നമ്മൾ എന്ത് വേണം? ആദ്യം തന്നെ ഒരു ഗുരുവിനെ ആശ്രയിക്കണം. നമുക്ക് ഇത് മനസ്സിലാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗുരു ആശ്രയം എടുക്കാന്ന് കേട്ടിട്ടുണ്ടാവും നമ്മൾ, അല്ലെ? ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിനെ ആശ്രയം നമ്മൾ എടുക്കുക. അതാണ് ആദ്യത്തെ പറയുന്നത്. ഈ 64 നിയാമക തത്വങ്ങളിലെ ഫസ്റ്റത്തെ പറയുന്നത് യഥാർത്ഥമായ ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കുക. ഫസ്റ്റ് നമ്മൾ ഗുരുവിനെ ആശ്രയിക്കണം. പിന്നെ നമ്മള് ആത്മീയ ആചാര്യനിൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുക. പിന്നെ ഫസ്റ്റ് നമ്മള് ഗുരുവിനെ ആശ്രയിക്കുക, പിന്നെ ഗുരുവിനാൽ നയിക്കപ്പെടാം, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കുക. ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാത്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ കാലടികൾ പിന്തുടരുക. കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടുക. അപ്പൊ ആദ്യത്തെ ഈ പറയുന്ന പോയിന്റ്സ് മുഴുവൻ എന്താണ്? നമ്മള് ഗുരുവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഒരു ഗുരുവില്ലാതെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗുരുവിന്റെ കാരുണ്യം കൂടി വേണം. നമ്മൾ ഭഗവത്ഗീതയിലും പറഞ്ഞു, അല്ലെ? സഞ്ജയൻ പറയുണ്ടായിരുന്നു, എന്താ പറഞ്ഞത്? വ്യാസമഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ആണ് ഭഗവാനെ കാണാനും അറിയാനും സാധിച്ചതെന്ന്. കാരണം ഒരു ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ നിയാമക തത്വങ്ങളില് ആദ്യത്തെ 5 എന്ന് പറയാം, ഇവിടെ 3 പറഞ്ഞത്. ആദ്യത്തെ 5, അതായത് ഗുരുവിനെ കുറിച്ച് പറയുന്ന ആദ്യത്തെ 5 ലാസ്റ്റ് പറയുന്ന 5, 64 ലാസ്റ്റത്തെ 5 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് എന്താണ്? ഈ ഭക്തിയിലേക്ക് കടക്കാനുള്ള ഒരു വാതിലാണ്. അത് തുറന്നാലേ നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളത് നമ്മൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ 5. പിന്നെ 6-മത്തത്, ഞാനിത് വായിച്ചു പോകാം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായ എന്തും ത്യജിക്കാൻ സന്നദ്ധനാകാം. ഭഗവാന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ ത്യജിക്കാനായിട്ട് സന്നദ്ധനാകുക. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കുക. ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുക. തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. ഈ 10 കാര്യങ്ങള് അടിസ്ഥാന തത്വങ്ങളാണ്. ഇത് നമ്മൾ 10ഉം പാലിക്കേണ്ടതായിട്ടുള്ളതാണ്. എന്ത്? ഈ 10 കാര്യങ്ങൾ. ഒന്ന് ഗുരുവിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന 5. പിന്നെ ഭഗവാന് വേണ്ടിയിട്ട് ഭൗതികമായിട്ടെല്ലാം ത്യജിക്കാൻ സന്നദ്ധനാകുക. ദ്വാരക, വൃന്ദാവനം പോലുള്ള പുണ്യഭൂമിയിൽ സന്ദർശിക്കുക അല്ലെങ്കിൽ വസിക്കുക. പിന്നെ ഭൗതികമായ ലോകത്തില് നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക. ഏകാദശി നാളിൽ ഉപവസിക്കുക. ആൽവൃക്ഷം പോലുള്ള പുണ്യവൃക്ഷത്തിനെ പൂജിക്കുക. അങ്ങനെ 10 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തി എന്നാണ് പറയുന്നത്. ചെയ്യേണ്ടതായിട്ടുള്ള 10 കാര്യങ്ങള്. ഇനി ചെയ്യാൻ പാടില്ലാത്ത 10 അടുത്ത് പറയുന്നത്. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായിട്ടും ഉപേക്ഷിക്കണം. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള ബന്ധം പാടില്ല. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശം നൽകാൻ പാടില്ല. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിലേറെ ഉത്സാഹം കാണിക്കരുത്. അപ്പൊ ഭയങ്കര ആർഭാടത്തോടു കൂടി ചെയ്യുന്ന ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ആശ്രമം, അതിന്റെ നിർമ്മാണത്തിൽ നമ്മൾ ഉത്സാഹം കാണിക്കേണ്ട. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. അപ്പൊ നമ്മൾ കുറെ ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. ഭാഗവത പാരായണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഗീതാ പ്രവചനം നടത്തിക്കൊണ്ട് അത് തൊഴിലാക്കിയിട്ട് സ്വീകരിച്ച് പണം സമ്പാദിക്കാൻ പാടില്ല. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കാൻ പാടില്ല. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകാൻ പാടില്ല. ദേവന്മാരോട് നിന്ദ കാണിക്കരുത്. ആർക്കും അനാവശ്യമായി ശല്യം ഉണ്ടാക്കരുത്. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള അതിനോട് ബന്ധപ്പെട്ട ഉപദ്രവങ്ങളൊക്കെ ഒഴിവാക്കണം. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. ഈ 10 തത്വങ്ങള് പാലിക്കാതെ ഒരാൾക്ക് ഭക്തി സാധനയുടെ വിധാനത്തിലേക്ക് വരാൻ സാധിക്കില്ല. അപ്പൊ ഇത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പൊ 20 അത് പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട 5 ഏതൊക്കെയാണ് പറയുന്നത്? മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നെന്താണ്? ഭഗവാൻ ആരാധന, മൂർത്തി ആരാധന നടത്തുന്നത്. പിന്നെ ഭാഗവതം കേൾക്കുക. ദിവസേന ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ 5. ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം? വിഗ്രഹാരാധന നടത്തുക. പിന്നെ ഭാഗവതം ശ്രവിക്കുക. ഭക്തജനങ്ങളുമായിട്ടുള്ള സംസർഗം, ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഉണ്ടാകുക. സങ്കീർത്തനം ചെയ്യുക, അതായത് നാമം ജപിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക.
മധുരാവാസം. മധുരാവാസം എന്ന് പറഞ്ഞാൽ മധുരയിൽ പോയിട്ട് താമസിക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്തായിട്ട് മാറ്റണം? മധുരയായിട്ട് മാറ്റണം. അതായത് മധുരയില് ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് മധുര ഏറ്റവും വിശേഷപ്പെട്ടത്. നമ്മൾ പറഞ്ഞു അല്ലെ, വൈകുണ്ഠത്തെക്കാൾ മധുര ശ്രേഷ്ഠാകാൻ കാരണം എന്താണ്? ഭഗവാൻ അവിടെയാണ് അവതരിച്ചത്, ജനിച്ചത്. അതുകൊണ്ട് അപ്പൊ അതേ മധുരാവാസം എന്ന് പറഞ്ഞപ്പോ എന്താണ്? നമ്മുടെ ഗൃഹത്തിൽ ആര് വരണം? ഭഗവാൻ വരണം. അങ്ങനെയാണ്. അതെപ്പോഴാ വരാ? ദിവസവും ഭാഗവതം ശ്രവിക്കുന്ന, എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, വിഗ്രഹാരാധന ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൃഹത്തിൽ എപ്പോഴും ആരുണ്ടാവും? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് മധുരയിൽ വസിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ വീട് മധുരയാക്കി മാറ്റാനായിട്ട് സാധിക്കാം. ഇത്രയാണ് നമ്മുടെ 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി ഇതാണ് ഇതിനെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഓരോ പോയിന്റ്സും എക്സ്പ്ലെയിൻ ചെയ്താണ് അടുത്ത അധ്യായങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 64 പോയിന്റ് ആണ് അടുത്ത ഓരോ അധ്യായത്തിൽ വരുന്നത് കേട്ടോ. ഇനി 44 എണ്ണം കൂടി പറയാനുണ്ട്. ഇത് 20 എണ്ണം അല്ലായിട്ടുള്ളൂ. ഈ പറഞ്ഞതൊന്നും സംശയമില്ലല്ലോ, മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ എല്ലാവർക്കും? മാതാജി, ഈ 9ാമത്തത് നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള ഉപദ്രവവും ഒഴിവാക്കണം. അത് പറയുന്നത് എന്താണ് മാതാജി? നമ്മൾ നാമം ജപിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ ആരെങ്കിലും പറയാണ് ചെയ്യാൻ പാടില്ല എന്ന്, അപ്പൊ അങ്ങനെയുള്ളവരായിട്ടുള്ള ബന്ധം ഒഴിവാക്കാന്ന്. അപ്പൊ അതായത് നമ്മൾ ചെയ്യുമ്പോ നമുക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നാമം ജപിക്കുക അല്ലെങ്കിൽ ക്ഷേത്രാരാധനയൊക്കെ നടത്തുമ്പോ നമുക്ക് തടസ്സം വരുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഇനി അടുത്തത് ഇത് 6ാമത്തെ അല്ലെ? ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ 44 എണ്ണം വായിച്ചില്ല അല്ലെ? ഓക്കെ, അതും കൂടി വായിച്ചിട്ട് ഇവിടെ 20 എണ്ണല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ. ഇനി കൂടാതെ 44 എണ്ണം 6ാമത്തെ അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യും, 10 എണ്ണം വായിച്ചു പോ, എന്നിട്ട് ലാസ്റ്റ് പറയാത്. അപ്പൊ ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ആശ്രയിക്കുക അല്ലെ, ഗുരു ആശ്രയം എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. ആദ്യത്തെ 10 എണ്ണം ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ ഫസ്റ്റ് പറയുന്നത് ഗുരുവിനെ ആശ്രയിക്കുക. ജനനേന്ദ്രിയം, ജിഹ്വ, ഉദരം, ക്രോധം, മനസ്സ്, വാക്ക് എന്നിവയാണ് ഇന്ദ്രിയ സംതൃപ്തനത്തിന് സഹായകമായി നിൽക്കുന്ന മധ്യവർത്തികൾ അഥവാ സഹായികൾ. ഇവയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ആർക്കും ഈ ലോകത്തിൽ എവിടെയും ശിഷ്യന്മാരെ സ്വീകരിക്കും. നമുക്കറിയാം ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വാചോവേഗം, മനസാ ക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ വേഗം അല്ലെ. ഏതാൻ വേഗാൻ യാ വിഷഹേത തീരഹ സർവാമപീമാം പൃഥിവീം സശിഷ്യത്. അങ്ങനെയുള്ള വ്യക്തിക്ക് ലോകത്തെവിടെയും ശിഷ്യന്മാരെ സ്വീകരിക്കാനായിട്ട് സാധിക്കും. ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയിൽ നിർണായകമായ ഒരു ഘട്ടമാണ് ഇത്തരം ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നത്. അങ്ങനെ ഒരു ആത്മീയ ആചാര്യന്റെ ആശ്രയം കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിക്കുന്നവർ ആത്മപരിത്രാണനത്തിനുള്ള പാന്താവ് തരണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആത്മീയ ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഒരു ആചാര്യനെ സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഗുരുവിനെ ആശ്രയിക്കണം. ആദ്യം തന്നെ ഗുരു ആശ്രയം നമ്മൾ കണ്ടെത്തണം. ഗുരു ആശ്രയം നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അങ്ങനെ കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ആത്മപരിത്രാണനത്തിനുള്ള പാന്താവ് തരണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്, അതായത് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ 1ാമത്തെ പോയിന്റ് ഗുരുവിനെ ആശ്രയിക്കുക. 2ാമത്തെ പോയിന്റ് ആത്മീയ ആചാര്യനിൽ നിന്നുള്ള പ്രാരംഭ ഉപദേശ സ്വീകരണവും നിർദ്ദേശങ്ങളും കൈക്കൊള്ളുക എന്നുള്ളതാണ് 2ാമത്തെ പോയിന്റ്. അതായത് ദീക്ഷ സ്വീകരിക്കുന്നതാണ് എന്ത് 2ാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത്. ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായിട്ട് മാത്രമല്ല, പരമാത്മാവായ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ്. അപ്പൊ ഗുരുവിനെ സ്വീകരിക്കുക എന്ന് പറയുന്നത് 2ാമത്തെ പോയിന്റ് പറഞ്ഞ ദീക്ഷ സ്വീകരിക്കുന്നതാണ്. അപ്പൊ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്ന ഒരു ഗുരുവായിട്ടല്ല കാണുന്നത്. ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് ഗുരുവിനെ കാണുന്നത്. ആത്മീയ ഗുരുവിൽ തികഞ്ഞ ഭക്ത്യാദരങ്ങളോടെ ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഗുരുവിലെ തികഞ്ഞ ഭക്തി ആദരങ്ങളോട് തന്നെ ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ആത്മീയ ആചാര്യനെ തൃപ്തനാക്കുക എന്നതായിരിക്കണം ശിഷ്യന്റെ മനോഗതിയും ലക്ഷ്യവും. അതോടെ ആത്മജ്ഞാനം എന്തെന്നറിയാൻ അത് വളരെയേറെ സഹായിക്കും. വേദങ്ങളിലും ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? ഗുരുവിനെ പ്രസാദിപ്പിക്കുക എന്നായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഗുരു പ്രസാദിച്ചാൽ ആര് പ്രസാദിക്കും? ഭഗവാൻ പ്രസാദിക്കും.
ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായി ഭക്തിവിശ്വാസങ്ങൾ ഉള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ വെളിപ്പെട്ട് കിട്ടുമെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ഗുരുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ തന്നെ വെളിപ്പെട്ട് കിട്ടുമെന്ന് രൂപഗോസ്വാമി വിശദീകരിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഗുരുവിനെ ഉപദേശം സ്വീകരിക്കുക. മൂന്നാമത്തത് ഗുരുസേവ, ഭക്തി വിശ്വാസങ്ങളോടെയുള്ള ആചാര്യ സേവ. അതാണ് മൂന്നാമത്തെ പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 7-ാം അധ്യായം 27-ാം ശ്ലോകത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. അപ്പൊ ഗുരുവിനെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടല്ല കാണേണ്ടത്, ഭഗവാനായിട്ട് തന്നെയാണ് ആരെ കാണേണ്ടത്? ഗുരുവിനെ കാണേണ്ടത് എന്നാണ് ഭഗവാൻ ഭാഗവതത്തില് ഉദ്ധവരോട് പറയുന്നത്. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും ഗുരുവിനെ കാണരുത്. ഒരിക്കലും ആത്മീയ ആചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാനായിട്ട് പാടില്ല. ആത്മീയ ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരെയും സേവിക്കാനാകും. ഒരു ഗുരുവിനെ സേവിച്ചാല് എല്ലാവരെയും സേവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഗുരുവിനെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടല്ല ഭഗവാനായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അടുത്തത് പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നു. ബ്രഹ്മയാമളത്തിൽ പറയുന്നത്, പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവർത്തികൾ ഭക്തിയുടെ സേവനത്തിൽ പുരോഗതി ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതേണ്ട. മറിച്ച് ആത്മാർത്ഥമായി ഭക്തിയുടെ സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കാൻ അത് സഹായിക്കും. അപ്പൊ ബ്രഹ്മയാമളത്തിൽ പറയുന്നത്, നമ്മള് എന്താ പറയാ, ഭക്തന്മാരാണെന്ന് നടിക്കുന്നവരുടെ പ്രവർത്തികള്, അവര് ചെയ്യുന്ന പ്രവർത്തികള് ഭക്തിയുടെ പുരോഗതിയിലേക്ക് നയിക്കുണ്ടാവില്ല. നേരെ മറിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ശല്യമാണ് അതുകൊണ്ട് സംഭവിക്കുന്നത്. പ്രമാണങ്ങളെയും ഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. അപ്പൊ പ്രമാണങ്ങൾ അനുസരിക്കാത്തവര്, വേദഗ്രന്ഥങ്ങൾ അനുസരിക്കാത്തവരെ നമുക്ക് എന്ത് പറയാം? സഹജിയാക്കൾ എന്ന് പറയാം. രൂപഗോസ്വാമി പറയുന്നത്, ബുദ്ധന്റെ അനുയായികളെ ഭക്തന്മാരായി അംഗീകരിക്കാൻ പാടില്ലെന്നാണ്. ബുദ്ധനെ കൃഷ്ണന്റെ അവതാരമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം അവതാരങ്ങളുടെ അനുയായികൾ വേദജ്ഞാനത്തിൽ വളരെ പിന്നിലാണ്. ബുദ്ധന്റെ ദർശനം നാസ്തികരെ വിഭ്രമിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് അത് സ്വീകാര്യമല്ല. അപ്പൊ നമുക്കറിയാം, ഭഗവാനാണ് ബുദ്ധാവതാരം. എന്താണ്? ഭഗവാന്റെ അവതാരമാണ് ബുദ്ധാവതാരം, അല്ലെ? പക്ഷെ ധർമ്മശാസ്ത്രങ്ങളെ നിരസിക്കുന്നവര് ഭഗവാനായാൽ പോലും ഇവിടെ എന്ത് പറയാണ്? ഇവിടെ അതുപോലും അംഗീകരിക്കുന്നില്ല എന്ന് പറയാണ്. കാരണം ഇവിടെ ഭഗവാന്റെ അവതാരം, ബുദ്ധാവതാരം വന്നപ്പോ ആ ബുദ്ധാവതാരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ആരാധിക്കുന്നില്ല ബുദ്ധാവതാരത്തെ. എന്തുകൊണ്ടാണ്? ശാസ്ത്രങ്ങളെ നിഷേധിച്ചത് കൊണ്ട്, ധർമ്മശാസ്ത്രങ്ങളെ നിഷേധിച്ചത് കൊണ്ട് ആ ഭഗവാന്റെ അവതാരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മള് ആ അവതാരത്തിനെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിരാകരിക്കാന്നല്ലല്ലോ കൊടുത്തിരിക്കുന്ന വേർഡ്, എന്താണ്? അംഗീകരിക്കുന്നില്ല എന്നല്ലേ? അംഗീകരിക്കുന്നില്ല. ബുദ്ധനെ അവതാരമായ അനുയായികളെ അംഗീകരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ഭഗവാന്റെ അവതാരമാണ് നമുക്കറിയാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അതിനെ ആരാധിക്കുന്നില്ല. നമ്മൾ ആരാധിക്കുന്നില്ല. കാരണം ഇത് ബുദ്ധമതത്തിന്റെ എതിരായിട്ട് ശരിക്കും പ്രവർത്തിച്ച ശങ്കരാചാര്യരാ. ഹരേഷ പ്രഭു, ഇത് അതല്ല പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു വരുന്നതാണ്, നമ്മുടെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പറയുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ. അതിനാണ് മാതാജി, അതുകൊണ്ടാണ് ശങ്കരാചാര്യ അതിനെ എതിരായിട്ട് പ്രവർത്തിച്ചത്, ശാസ്ത്രത്തിന് എതിരായിട്ട് വരുന്നതുകൊണ്ട് ബുദ്ധ സിദ്ധാന്തങ്ങള്. ഹരേഷ്ണ പ്രഭു, നമുക്ക് കഴിഞ്ഞിട്ട് പറയാം. അത് കഴിഞ്ഞിട്ട് അപ്പൊ അടുത്തത് 5-ാമത്തെ പോയിന്റിൽ എന്താ പറയുന്നത്? നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു, ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധിതമാകും. ഇപ്പൊ നാരദ പുരാണത്തിൽ പറയുന്നത്, ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധിതമാകും എന്നാണ് പറയുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ. 6-ാമത്തെ പോയിന്റ് പറഞ്ഞ എന്താണ്? കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത. ഭൗതികമായ ഐന്ദ്രിയ സുഖാനുഭൂതികൾ ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായി വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണെന്ന് പത്മപുരാണം പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖാനുഭൂതികളെല്ലാം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കാത്തവർക്കായിട്ട് എന്തായിരിക്കുന്നത്? വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികളാണ് കാത്തിരിക്കുന്നത് എന്നാണ് ഇവിടെ പത്മപുരാണത്തിൽ പറയുന്നത്.
ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖാനുഭൂതികളെല്ലാം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം മാറ്റി നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്ക് വിഷ്ണുവിന്റെ ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികളാണ് കാത്തിരിക്കുന്നത് എന്നാണ് പത്മപുരാണത്തില് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം? ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഈ ഭൗതികമായ ആഗ്രഹങ്ങൾ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ചായ, കാപ്പി, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ് അല്ലെ. നമ്മൾ അല്ലെങ്കിൽ നമ്മള് പിന്നെന്താണ് നമ്മൾ ഭക്ഷണകാര്യങ്ങൾ, അത് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ഭൗതികമായത് നമ്മൾ എന്ത് ചെയ്യാ, അതിനൊക്കെ ത്യജിക്കുക, അതിനുള്ള സന്നദ്ധത നമുക്കുണ്ടാകാം. ഏഴാമത്തത് പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായിട്ട് വൈകുണ്ഠ ലോകവും സാരൂപ്യ മുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ദ്വാരകയിൽ 6 മാസം താമസിക്കുക, അല്ലെങ്കിൽ 1 മാസം, അല്ലെങ്കിൽ 1 പക്ഷം, ഒരാഴ്ചയൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആയിട്ട് വൈകുണ്ഠ ലോകം അല്ലെങ്കിൽ സാരൂപ്യ മുക്തി തുടങ്ങിയ എല്ലാ ലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. പിന്നെ ഉപരിലോകത്തു നിന്നും ദേവന്മാർക്ക് പോലും എന്താണ്, ജഗന്നാഥ് പുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ കഴിയുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഒറീസയിലെ ജഗന്നാഥ് പുരി ക്ഷേത്രത്തില് ആ ചുറ്റുപാടുമുള്ള ജഗന്നാഥ് പുരിയിലുള്ള ജനങ്ങളെ ദേവലോകത്തു നിന്നും ദേവന്മാര് നോക്കുമ്പോ അവരെ എങ്ങനെയാ കാണാൻ സാധിക്കുന്നത്? ചതുർഭുജ രൂപത്തില്, വൈകുണ്ഠനാഥന്റെ രൂപത്തിലാണ് കാണാൻ സാധിക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ട ഒരു സ്ഥലമാണ് എന്ത്, ജഗന്നാഥ് പുരി എന്ന് പറയുന്നത്. കാരണം അത് നമ്മൾ പറയുന്ന വെച്ചാൽ അവിടുത്തെ വാസം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാന്ന് പറയും. അവിടെ ഒരു ദിവസം താമസിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയ പുണ്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവിടെയുള്ളവരെ പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? ദേവലോകത്തുനിന്ന് ദേവന്മാര് നോക്കുമ്പോ അവിടെയുള്ള ആളുകളെ കാണുന്നത് ഏത് രൂപത്തിലാണ്? സാധാരണ മനുഷ്യന്റെ രൂപത്തിലല്ല, ചതുർഭുജ രൂപത്തിലാണ് കാണുന്നത്. ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയ ചതുർഭുജ രൂപത്തിലാണ് അവരെ കാണാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസി പൂവിന്റെ ഗന്ധമാണ് ഗംഗാ നദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങി അവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക, ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്ക് ആവുന്നതിൽ കൂടുതലായി ഭക്തി സേവനത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളുന്നത്. അപ്പൊ നമുക്ക് തത്വങ്ങൾ നിഷേധിക്കാൻ പാടില്ല, ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുത്. പിന്നെ തനിക്ക് ആവുന്നതിൽ കൂടുതൽ ത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളാൻ ചെയ്യാൻ പാടില്ല. നമുക്ക് ആവുന്നത് മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് പറ്റാവുന്ന അത്രേ നമ്മൾ ചെയ്യുക. അതിൽ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യേണ്ട? ഭക്തിയുടെ സേവനത്തിന്റെ തീരുമാനങ്ങൾ കൈക്കൊള്ളരുത്. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുക. അടിസ്ഥാന തത്വം വെറുതെ പട്ടിണി കിടക്കുക എന്നതല്ല, മറിച്ച് ഗോവിന്ദനിൽ, ഭഗവാനിൽ, അതായത് കൃഷ്ണനിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്. അപ്പൊ ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഏകാദശി ദിവസങ്ങള് ഉപവാസം അനുഷ്ഠിക്കുക. പിന്നെ അശ്വത്ഥ പൂജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൽവൃക്ഷം, ഇത് പൂർവ്വ പാപങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ് എന്ത്? അശ്വത്ഥ പൂജ. തുളസി ചെടിക്ക് നെല്ലിവൃക്ഷത്തിന് വെള്ളം ഒഴിക്കണമെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗോക്കളെ പൂജിക്കണം, ബ്രാഹ്മണരെ പൂജിക്കുക, വൈഷ്ണവരെ പ്രണമിക്കുക, ധ്യാനിക്കുക. ഇതൊക്കെ നമ്മുടെ പൂർവ്വ പാപങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത്രയും നമ്മൾ പറഞ്ഞത് എന്താണ്? ചെയ്യേണ്ടതായിട്ടുള്ള ആദ്യത്തെ 10 പ്രവൃത്തിയിൽ വരുന്നതാണ്, ചെയ്യേണ്ട കാര്യങ്ങള്. അടുത്ത 10 ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഏതൊക്കെയാണത്? ഭക്തിശൂന്യരുടെ സംസർഗം ഉപേക്ഷിക്കുക. ചൈതന്യ മഹാപ്രഭു വൈഷ്ണവന്റെ പൊതുവെയുള്ള പെരുമാറ്റ രീതി ഭക്തിശൂന്യരുടെ സംസർഗം ഒഴിവാക്കണം. ചൈതന്യ മഹാപ്രഭു പറയുന്നത്, അതായത് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കണം. ഭക്തിശൂന്യന്മാർ ആരൊക്കെയാണ്? നിരീശ്വരവാദികള്, മായാവാദികള്, ദേവന്മാരെ ആരാധിക്കുന്നവർ, ഇവരുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം. പിന്നെ കാർത്യായന സംഹിതയിൽ പറയുന്നത്, ഭഗവാന്റെ സർവാധീശത്വത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനരുമായിട്ട് സഹവസിക്കുന്നതിനേക്കാൾ ഭേദം കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുന്നതാണ്. അപ്പൊ ഭക്തി ഇല്ലാത്തവരുമായിട്ട് സഹവസിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? കാരാഗൃഹത്തിലോ ഐക്യരാഷ്ട്ര പൊതുസഭയുടെ 76ാമത് സമ്മേളനത്തിലാണ് ജൂൺ 24 ഈ ദിവസമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രമേയം ഐക്യകണ്ഠേന. ഹരേ കൃഷ്ണ.
ഇപ്പൊ കാർത്തിയായന സംഹിതയിൽ പറയുന്നത് ഭഗവാന്റെ സർവാധിശത്വത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനരുമായിട്ടുള്ള സഹവസിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുന്നതാണ് അതിനേക്കാളും നല്ലതെന്നാണ് പറയുന്നത്. ഭക്തന്മാരില്ലാത്തവരുമായിട്ട് സഹവസിക്കുന്നതിനേക്കാളും ഭേദം. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതിക അഭിലാഷങ്ങളിൽ ഉത്തേജിതരും ആയവരുമായിട്ടുള്ള സംസർഗത്തെക്കാൾ ഭേദം സർപ്പത്തെയോ വ്യാഘ്രത്തെയോ ചീങ്കടിയെയോ ആശ്ലേഷിക്കുന്നതാണ്. അപ്പൊ പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുക, പിന്നെ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ കൊണ്ട് ഉത്തേജിതരായവ, അവരുമായിട്ടുള്ള സംസർഗത്തെക്കാളും ഭേദം എന്താണ്? സർപ്പത്തെ അല്ലെങ്കിൽ വ്യാഘ്രത്തെ അല്ലെങ്കിൽ ചീങ്കണ്ണിയെ ഇതിനൊക്കെ ആശ്ലേഷിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. ഇനി അടുത്ത 12, 13, 14 പോയിന്റ്. അയോഗ്യരായ ശിഷ്യന്മാർ, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കാതിരിക്കുക. അപ്പൊ പ്രായോഗികമായിട്ട് നോക്കുമ്പോ കൃഷ്ണാവബോധ ശാസ്ത്രം മനസ്സിലാക്കാൻ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം, ഭക്തിരസാമൃത സിന്ധു എന്നീ ഗ്രന്ഥങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റ് ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊക്കെ ഒഴിവാക്കാം. അപ്പൊ നമുക്ക് ശരിക്കും എത്ര ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയാൽ മതി? ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം, ഭക്തിരസാമൃത സിന്ധു, ഈ 4 ബുക്കുകളിലെ നമുക്ക് ആവശ്യമുള്ളൂ. മറ്റുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് ഒഴിവാക്കാം എന്നാ പറയുന്നത്. ശ്രീമദ് ഭാഗവതം 7:13-8 നാരദ മഹർഷി പറയുന്നു, സന്യാസം സ്വീകരിച്ച ഒരാൾ അയോഗ്യരെ ശിഷ്യന്മാരായി സ്വീകരിക്കരുത്. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം അന്വേഷിച്ചെത്തിയവനാണോ ശിഷ്യത്വം തേടി വരുന്നത് എന്ന് സന്യാസി അയാളെ പരീക്ഷിച്ചറിയണം. അപ്പൊ സന്യാസം സ്വീകരിക്കാനായിട്ട് ഒരു വ്യക്തി, സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തി, അതായത് വേറൊരു വ്യക്തി, ശിഷ്യനായിട്ട് ഒരു വ്യക്തിയെ സ്വീകരിക്കുന്നതിന് മുന്നേ ആ ശിഷ്യൻ അതിന് യോഗ്യതയുള്ളവനാണോ എന്ന് പരീക്ഷിക്കേണ്ടതാണ്. അതല്ലാതെ വെറുതെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് വരുന്നതാണോ എന്ന് ആര് പരീക്ഷിച്ചറിയണം? ആ ഗുരു പരീക്ഷിച്ചറിയേണ്ടതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ആചാര്യന്മാർ ആരും തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൽ ഉത്സാഹികളല്ല. എങ്കിലും ഒരു സേവനം എന്ന രീതിയിൽ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിൽ അത്തരം ശിഷ്യരെ ആചാര്യന്മാർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഉദാഹരണം രൂപഗോസ്വാമി. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ളവരാരും ഇങ്ങനെ ആർഭാടമായിട്ട് ക്ഷേത്രങ്ങൾ പണിയുന്നതിനും ഉത്സാഹികളല്ല. പക്ഷെ ശിഷ്യന്മാർ അതിനു വേണ്ടിയിട്ട് ഒരു സേവനം എന്ന നിലയിൽ അത് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പറയുന്നത്, പണമുള്ളവർ ക്ഷേത്രം പണിയാൻ പുറപ്പെടുന്നതിന് പകരം കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ആധികാരിക ഗ്രന്ഥങ്ങൾ വിവിധ ഭാഷകളിൽ അടിച്ചു പ്രസിദ്ധീകരിക്കാൻ പണം ചെലവഴിക്കണം. അപ്പൊ ക്ഷേത്രം പണിയുന്നതിനേക്കാളും ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനുള്ള പുസ്തകങ്ങൾ അടിച്ച് പ്രസിദ്ധീകരിക്കാനാണ് അദ്ദേഹം കൂടുതൽ പറയുന്നത്. ഇനി 15, 16 സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭചേതങ്ങളിൽ സ്വഭാവവും. അതായത് ഇവിടെ പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഭൗതിക നഷ്ടങ്ങളെ കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടരുത്. മറിച്ച് ഏതവസ്ഥയിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സേകാഗ്രമാക്കിയാണ് വേണ്ടത്. അപ്പൊ ഏതൊരവസ്ഥയിലും നമ്മൾ എന്ത് വേണം? ഭഗവാനിൽ മനസ്സേകാഗ്രമാക്കുക. അതാണ് നമുക്ക് വേണ്ടത്. പത്മപുരാണത്തിൽ പറയുന്നത്, ദുഃഖത്തിനോ രോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. ദുഃഖോ രോക്ഷോ അതിന് അധീനപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവില്ല? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. 17 ദേവതാരാധന. വൈഷ്ണവ ദർശനം അനുസരിച്ച് ഒരു ഉറുമ്പ് പോലും മാനിക്കപ്പെടേണ്ടതാണ്. അപ്പോ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടതില്ലല്ലോ. കൂടെ പറയുന്നത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? മറ്റുള്ള ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള, ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭഗവാൻ നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും മറ്റുള്ള ദേവന്മാരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാൻ പാടില്ല ഒരിക്കലും. ദേവന്മാരുടെ ആരാധകൻ അല്ലായിരിക്കാം, പക്ഷെ നമ്മൾ ഒരിക്കലും ദേവന്മാരെ നിന്ദിക്കരുത് എന്നാണ് എന്തിൽ പറയുന്നത്? ദേവതാരാധനയില് പറയുന്നത്. ജീവ ചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. മഹാഭാരതത്തിൽ പറയുന്നത്, ജീവ ചൈതന്യങ്ങളിൽ ഒന്നിനും ഒരു തരത്തിലും വിഷമം ഉണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവ് സന്താനങ്ങളോടെന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെ പോലെ തന്നെ കുറെ ജീവാത്മാക്കളുണ്ട്. നമ്മൾ ഒന്നിനെയും എന്ത് ചെയ്യാൻ പാടില്ല? വേദനിപ്പിക്കാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ നമ്മള് 18 നോക്കി. മാതാജി 15 അല്ലേ മാതാജി? 18 നോക്കി. ഇനി 19, 20 ഞാൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. 2, 3 കൂടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തതും കൂടി എടുക്കാം.
19 20 അത് വെറുതെ വായിക്കാനുള്ളതാണ്. 19ാമത്തെ ഇത് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുകയാണ്. 19ാമത്തെ പോയിന്റ് എന്തായിരുന്നു? ഓർമ്മയുണ്ടോ 19ാമത്തെ പോയിന്റ്? ക്ഷേത്രാരാധന അല്ലെ? ക്ഷേത്രാരാധനയെ കുറിച്ചാണ് പറയുന്നത് 19ാമത്തത്. അതായത് 10 കഴിഞ്ഞ് ചെയ്യാൻ പാടില്ലാത്തതില് 9ാമത്തത്. മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ ഉപദ്രവവും ഒഴിവാക്കണം എന്നൊരു പോയിന്റ് പറഞ്ഞില്ലേ നമ്മള്? നാമജപവും ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട എല്ലാ ഉപദ്രവവും ഒഴിവാക്കണം. അതാണ് 9ാമത്തെ പോയിന്റ്. അതാണ് 19ാമത്തെ പോയിന്റ്. അതിന് വേണ്ടി ഒരു അധ്യായമാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ടതാണ് 19ാമത്തെ പോയിന്റ് കേട്ടോ. 8ാമത്തെ അധ്യായം ഫുള്ള് അതിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ, അധ്യായം 8. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീലപ്രഭുപാദിക്ക് ജയ്. സാധനയുടെ സാരാംശം ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. പിന്നെ എന്താണ്? മനസ്സിനെ കൃഷ്ണനിൽ നിന്ന് അകറ്റുന്നതാണ് എന്ത്? അപരാധങ്ങൾ. അപരാധം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുന്നത്? കൃഷ്ണനെ, നമ്മുടെ മനസ്സിനെ കൃഷ്ണനിൽ നിന്ന് അകറ്റുന്നതാണ്. ഇപ്പൊ നാമാപരാധം, 2 അപരാധം ഉണ്ട്. സേവാപരാധവും നാമാപരാധവും. നാമാപരാധത്തെക്കാൾ ഗൗരവം കുറഞ്ഞതാണ് എന്ത്? സേവാപരാധം. നമുക്ക് സേവാപരാധത്തിന്, അതായത് ക്ഷേത്രങ്ങളിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും അപരാധം സംഭവിച്ചാൽ അതിനെ നമുക്ക് നാമാപരാധത്തിലൂടെ നമുക്ക് മാറ്റാൻ സാധിക്കും. പക്ഷെ നാമാപരാധത്തിന് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. വിഗ്രഹാരാധനയെ മനഃപൂർവ്വം അവഗണിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, ഇത് വായിക്കാം. സേവാപരാധം, ഫസ്റ്റത്തെ സേവാപരാധങ്ങളാണ് പറയുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങൾ, അതാണ് പറഞ്ഞത്. അപ്പൊ ഈ 9ാമത്തെ പോയിന്റിനാണ് ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കേട്ടോ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങൾ. ഞാനത് വായിക്കാം, സംശയമുള്ളത് ചോദിച്ചോളൂ കേട്ടോ. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് അശൗചം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാല് ആ കുടുംബം മുഴുവൻ നമ്മൾ പറയില്ലേ പുലയിലാണെന്ന് പറയും. അതനുസരിച്ച് നമ്മള് ആ നിശ്ചിത കാലം വരെ നമുക്ക് അശുദ്ധമായിരിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ക്ഷേത്രത്തിൽ കടക്കാനായിട്ട് പാടില്ല. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടത്തുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണ പ്രദക്ഷിണം വെക്കണം. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. അതായത് മുമ്പില് കാല് നീട്ടിയിരിക്കാൻ പാടില്ല എന്ന് വിഗ്രഹത്തിന് മുന്നില്. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കാൽമുട്ടിലോ കൈമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി കൂടുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസംഖ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥ ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ദേവന്മാരൊന്നും അധിക്ഷേപിക്കാനായിട്ട് പാടില്ല. ഈ 32 അപരാധങ്ങള്
ഭക്തിയുടെ സേവനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഈ 32 കാര്യങ്ങള്. ഇനി നാമാപരാധം നമ്മൾ പറഞ്ഞു 10 നാമാപരാധം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 10 എണ്ണം എന്തൊക്കെയാണ്? ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക, ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുക. അതായത് ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെയാണെന്ന് കരുതുന്നത്. ഏത് നാമം ജപിച്ചാലും ഭഗവാന്റെ നാമത്തിന് തുല്യമാണെന്ന് കരുതുന്നത് അപരാധമാണ്. ആത്മീയ ഗുരുവിന്റെ ശാസനങ്ങൾ അനുസരിക്കാതിരിക്കുക, വേദഗ്രന്ഥങ്ങളെയോ വേദപഠനങ്ങളെയോ അവലംബിച്ചുകൊണ്ടുള്ള ഗ്രന്ഥങ്ങളെയോ ദൂഷിക്കുക, ഹരേ കൃഷ്ണ എന്ന ജപത്തിന്റെ മഹാത്മ്യം സങ്കല്പമാണെന്ന് കരുതുന്നത്, ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുന്നത്, ഭഗവാന്റെ തിരുനാമ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. നമുക്കറിയാം ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാല് എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് മുക്തനായി തീരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വം നമ്മൾ എന്ത് ചെയ്യാം? പാപപ്രവർത്തികൾ ചെയ്യാം. അപ്പൊ അങ്ങനെ ഹരേ കൃഷ്ണ ജപിക്കുക എന്നിട്ട്, അപ്പൊ അത് തെറ്റാണ്, അപരാധമാണ്. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുന്നത്, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് കരുതുന്നത് അപരാധമാണ്. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് അപരാധമാണ്. അതായത് വിശ്വാസമില്ലാത്തവരോട് ഭഗവാന്റെ നാമജപത്തിന്റെ മഹാത്മ്യം പറയാനായിട്ട് പാടില്ല. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുന്നതും അപരാധമാണ്. ഒരു വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. ഈ 10 നാമാപരാധങ്ങൾ നമ്മൾ എന്നും പ്രവർത്തിച്ചു പോരേണ്ടതാണിത്. ശ്രദ്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ് ഇത്. 10 അപരാധങ്ങള്. നാമാപരാധം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതില് 19 എണ്ണം ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഇതുവരെയുള്ള പോയിന്റ്. ഇതിൽ പറയാത്തൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ബുക്കുള്ളവര് നോട്ട് ചെയ്തോളൂ കേട്ടോ, പോയിന്റ് വെച്ചിട്ട്. 7ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ തുടങ്ങുന്നത് യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക എന്നുള്ളത് 1-ാമത്തെ പോയിന്റ്. 2ാമത്തെ പോയിന്റ് വരുന്നത് ആത്മീയ ആചാര്യം എന്നുള്ള പ്രാരംഭ ഉപദേശം സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളല് 2, ഭക്തി വിശ്വാസങ്ങളുടെ ആചാര്യ സേവ 3, പുണ്യാത്മാക്കളുടെ കാലടി പിന്തുടരുന്നത് 4, 5-ാമത്തത് നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം 5, കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ഉപേക്ഷിക്കാനുള്ള സന്നദ്ധത 6, പുണ്യഭൂമിയിലെ വാസം 7, അവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുന്നത് 8, ഏകാദശി നാളിലുള്ള ഉപവാസം 9, അശ്വത്ഥ പൂജ 10, ഭക്തിശൂന്യന്മാരുടെ സംസർഗം ഉപേക്ഷിക്കല് 11, 12, 13, 14 അയോഗ്യരായ ശിഷ്യന്മാർ, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണത്. 12, 13, 14 3 പോയിന്റ് അവിടെ വരുന്നുണ്ട്. 15-ാമത്തെ 16-ാമത്തെ സാധാരണ പെരുമാറ്റങ്ങളിൽ ഋജുബുദ്ധി, ലാഭഛേദങ്ങളിൽ സമഭാവം 15ഉം 16ഉം. 17-ാമത്തെ ദേവതാരാധന. 18-ാമത്തത് ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. അത് 18 വരെയുള്ള പോയിന്റായി. 19-ാമത്തിന് മാത്രമായിട്ടാണ് ഒരു അധ്യായം കൊടുത്തിരിക്കുന്നത് ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 19-ാമത്തെ പോയിന്റ്. 19-ാമത്തെ പോയിന്റ് എന്ന് വെച്ചാല് ചെയ്യാൻ പാടില്ലാത്തതില് 9-ാമത്തെ പോയിന്റ്. 9-ാമത്തെ പോയിന്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? ചെയ്യാൻ പാടില്ലാത്തതിൽ 9-ാമത്തെ പോയിന്റ്, അതായത് നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവവും ഒഴിവാക്കണം. അപ്പൊ നാമജപത്തെ കുറിച്ചും ക്ഷേത്രാരാധനയെ കുറിച്ചും ആണ് പറയുന്നത്. ഈ 2 കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നാമജപവും നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപരാധങ്ങൾ ഇല്ലാതെ നാമം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ ക്ഷേത്രാരാധന, ഈ ക്ഷേത്രാരാധനയും ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ പറഞ്ഞ പോയിന്റ്. അപ്പൊ അതുകൊണ്ട് അതിന് മാത്രമായിട്ടാണ് ഒരു അധ്യായം കൊടുത്തിരിക്കുന്നത് 19-ാമത്തെ പോയിന്റിന്. 8-ാമത്തെ അധ്യായം, ആ 19-ാമത്തെ പോയിന്റ് ആണ് 8-ാമത്തെ അധ്യായം. അതിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 32 അപരാധങ്ങൾ കണ്ടു. 32 അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി അതിൽ കൂടാതെ വരാഹപുരാണത്തിൽ പറയുന്ന 32 അപരാധങ്ങൾ കഴിഞ്ഞിട്ട് വരാഹപുരാണത്തിൽ പറയുന്ന ഇനിയും പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് വായിക്കാനുണ്ട്. അതുകൂടി വായിക്കട്ടെ. ഇതിപ്പോ നമ്മൾ 32 അപരാധങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മളിപ്പോ പറഞ്ഞു. ഇനി അത് കൂടാതെ വരാഹപുരാണത്തില്
ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ വരാഹപുരാണത്തിൽ ഇനിയും പറയുന്നുണ്ട്. ഒന്നാമത്തത്, ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നും പോലും ഉപേക്ഷിക്കരുത്. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുകെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. അതായത് മണമില്ലാത്ത ഗന്ധമില്ലാത്ത പൂക്കള് അർച്ചിക്കാൻ പാടില്ല. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരി ആയിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖവായു ബഹിർഗമിക്കരുത്. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കഞ്ചാവ്, മരിജ്വാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാനായിട്ട് പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. വൈഷ്ണവനല്ലാത്തയാൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. ഭക്തിഹീനന്റെ മുന്നിൽ വെച്ച് ആരാധന നടത്തരുത്. തുടങ്ങിയ അരുതാത്ത പല കാര്യങ്ങള് വേറെയുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് പറയുന്നത്, ഇനിയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിട്ട് പറയുന്നത്. പിന്നെ വന്നിട്ട് 6-ാമത്തെ അധ്യായത്തില് പിന്നെ 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ 20 എണ്ണല്ലേ പറഞ്ഞുള്ളൂ, 44 എണ്ണം വേറെ ഉണ്ടല്ലോ. ഇനി അന്നുകൂടി വായിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഏതൊക്കെയാണ് പറയുന്നത്? വൈഷ്ണവന്റെ തിലകമായ ലക്ഷണമായ തിലകം അണിയണം. ഒരു വൈഷ്ണവൻ ശരീരത്തിൽ തിലകം അണിഞ്ഞിരിക്കണം. കാരണം തിലകം കാണുന്ന നിമിഷം ഭഗവാനെ കുറിച്ച് സ്മരിക്കാനായിട്ട് സാധിക്കും. അതാണ് പിന്നിലാശയം. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നത് നല്ലത് തന്നെ. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുന്നതും ശിരസിൽ ചൂടുകയും വേണം. 4-ാമത്തെ പോയിന്റ്, പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വെക്കാൻ പഠിക്കണം. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. കൃഷ്ണ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. വിഗ്രഹം തെരുവ് വീതിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കുചേരണം. ഭക്തൻ 1 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം എന്നും 1 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം വെക്കണം. ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധനഗിരിയെയും പ്രദക്ഷിണം ചെയ്യുന്നു. വൃന്ദാവന പ്രദേശം മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. ചിട്ടയനുസരിച്ച് വേണം ക്ഷേത്രാരാധന നടത്താനായിട്ട്. ആരതി ഒഴിയുക, നിവേദ്യം അർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണം. പാട്ട് പാടണം, സങ്കീർത്തനം ചെയ്യണം, ജപിക്കണം, പ്രാർത്ഥിക്കണം, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം, മഹാപ്രസാദം ഭുജിക്കണം, ചരണാമൃതം കുടിക്കണം. വിഗ്രഹത്തിന് അഭിഷേകം ചെയ്ത ജലം ശേഖരിച്ച് അതിഥികൾക്ക് നൽകുന്നതാണ് ചരണാമൃതം. മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനാദ്രവ്യങ്ങളും മണക്കണം. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. അതാത് സമയങ്ങളിൽ ആരതി ഒഴിയണം. ഭഗവത് കഥയും ഭഗവന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളും വായിച്ചു കേൾക്കണം. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അർത്ഥിക്കണം. പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. മൂർത്തിയെ ധ്യാനിക്കണം. എന്തെങ്കിലും സന്നദ്ധ സേവനം നടത്തണം.
ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം. സർവ്വതും ഭഗവാന് സമർപ്പിക്കണം. പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കണം. നല്ല ഭക്ഷണം, വിശേഷ വസ്ത്രങ്ങളൊക്കെ. കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാവായിരിക്കണം. തുളസിച്ചെടിക്ക് വെള്ളമൊഴിക്കണം. ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. മഥുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. വൈഷ്ണവർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുടെ സേവനം ക്രമീകരിക്കാൻ. കാർത്തിക മാസത്തിൽ വിശേഷാൽ സേവനം നടത്തണം. ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജകൾ, വ്രതങ്ങളും വേണം. തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുമ്പിൽ വായിക്കരുത്. ഭക്തി മാർഗത്തിൽ തന്നേക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗം ഉണ്ടാകണം. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. മഥുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. ഇങ്ങനെയാണ് ആ 44 എണ്ണം പിന്നെ പറ. അപ്പൊ ആദ്യത്തെ 20 എണ്ണം, ആദ്യത്തെ 10 എണ്ണം ചെയ്യേണ്ടത്, പിന്നത്തെ 10 എണ്ണം ചെയ്യാൻ പാടില്ലാത്തത്, അത് കൂടാണ്ട് 44 എണ്ണം. അങ്ങനെയാണ് 64 എണ്ണം. അതില് ആ ലാസ്റ്റത്തെ 5 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത്. 64 എണ്ണത്തില് മൂർത്തിയാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഈ 5 കാര്യങ്ങള് നമ്മൾ നിത്യവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി